ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ ವ್ಯಾಪ್ತಿಯ ವಾರ್ಡ್ ವಿಭಜನೆ ಹೊಸ ರಾಜಕೀಯ ಚರ್ಚೆಗಳಿಗೆ ಕಾರಣವಾಗುತ್ತಿದೆ. ಹಳೆಯ 21 ವಾರ್ಡುಗಳಿಗೆ 3 ಸೇರಿಸಿ ಹೊಸ 24 ವಾರ್ಡುಗಳ ವಿಭಾಗವನ್ನು ರಚಿಸಲಾಗಿದೆ. ಈ ಹೊಸ ವಿಭಜನೆ ಶೀಘ್ರದಲ್ಲೇ ಎದುರಿಸಲಿರುವ ಸ್ಥಳೀಯ ಆಡಳಿತ ಚುನಾವಣೆಗಳಲ್ಲಿ ಪ್ರಮುಖ ಪ್ರಭಾವವನ್ನು ಬೀರಲಿದೆ ಎಂಬುದರಲ್ಲಿ ಅನುಮಾನವೇ ಇಲ್ಲ. ಹೊಸ ವಾರ್ಡುಗಳಾಗಿ ಉದ್ಯಾವರ ದಕ್ಷಿಣ, ಉದ್ಯಾವರ ಉತ್ತರ ಮತ್ತು ಉದ್ಯಾವರ ಮಡ ಎಂಬ 3 ವಾರ್ಡುಗಳನ್ನು ರಚಿಸಲಾಗಿದೆ. ಈ ವಿಭಜನೆ ಕೆಲವು ರಾಜಕೀಯ ಪಕ್ಷಗಳಿಗೆ ಲಾಭಕರವಾಗಬಹುದು, ಆದರೆ ಕೆಲವು ಪಕ್ಷಗಳ ಮತಗಳು ತಾರತಮ್ಯವಾಗುವ ಸಾಧ್ಯತೆಯೂ ಇದೆ ಎಂಬ ಚರ್ಚೆ ವ್ಯಾಪಕವಾಗಿದೆ. ಜನಸಂಖ್ಯೆ ವೇಗವಾಗಿ ಹೆಚ್ಚಾದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ವಿಭಜನೆ ಗ್ರಾಮ ಪಂಚಾಯತ್ ಅಧಿಕಾರಿಗಳು ಜನಸಂಖ್ಯಾ ಬೆಳವಣಿಗೆಯ ಪ್ರಕಾರ ಮತ್ತು ಕಾನೂನುಬದ್ಧ ಪ್ರಕ್ರಿಯೆಯ ಮೂಲಕವೇ ಈ ವಾರ್ಡ್ ವಿಭಜನೆ ಮಾಡಲಾಗಿದೆ ಎಂದು ಸ್ಪಷ್ಟಪಡಿಸಿದ್ದಾರೆ. ಆದರೂ ಸಾಮಾಜಿಕ ಜಾಲತಾಣಗಳಲ್ಲಿ ಈ ಸಂಬಂಧ ಚರ್ಚೆಗಳು ಮುಂದುವರಿಯುತ್ತಲೇ ಇದೆ. ನೂತನ 24 ವಾರ್ಡುಗಳ ವ್ಯವಸ್ಥೆ ಜನರ ಪರಾಮರ್ಶಕ್ಕೆ ಮತ್ತು ರಾಜಕೀಯ ಪಕ್ಷಗಳ ಮುಂಬರುವ ಚುನಾವಣಾ ತಂತ್ರಗಳಿಗೆ ಹೊಸ ಅಧ್ಯಾಯವನ್ನು ತೆರೆದಂತಾಗಿದೆ. ಹೊಸ ವ್ಯಾಪ್ತಿಗಳ ಬದಲಾವಣೆಯಿಂದ ಹಲವಾರು ಗ್ರಾಮಸ್ಥರಿಗೆ ಅನುಕೂಲಕ್ಕಿಂತಲೂ ಅನಾನುಕೂಲವಾಗುತ್ತಿರುವ ಬಗ್ಗೆ അഭിപ്രായಗಳು കേളിബರುತ್ತಿದೆ. ഇപ്പോൾ വാർഡ് വിഭജനം ചെയ്തിട്ട് ഇപ്പോൾ ഈ നമ്മളെ ചൗക്കി പ്രദേശത്തിൻ്റെ സമയത്തോളം ചൗക്കി എന്നൊരു നല്ലൊരു പ്രദേശമാണ്. ചൗക്കിയിൽ എല്ലാ വിഭാഗത്തിൻ്റെയും എല്ലാ പ്രദേശത്തിനും ഒന്നിച്ചിട്ട് കൂടുന്നൊരു നാടാണ് ചൗക്കി എന്ന് പറയുന്നത്. അപ്പോൾ അറിയപ്പെട്ട ബഡാജ് ചൗക്കി എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് ചൗക്കി നമ്മളെ വാർഡിൽ നിന്ന് തന്നെ മാറിപ്പോയി എന്നുള്ളൊരു വിഷമമായ ഒരു ഇതാണ് ഇപ്പോൾ അറിയാൻ പറ്റിയത്. കാരണം അല്ലെങ്കിൽ ചൗക്കിക്ക് ഒരു നല്ലൊരു ഇത് വികസനമായിട്ട് ചൗക്കിയിലൊന്നും കാണുന്നില്ല. ഇപ്പോൾ ഒരു ലൈറ്റിൻ്റെ ഇതായാലും കുറേ വർഷമായി പറയുന്നത്. എല്ലായിടത്തും ഉണ്ട്. നമ്മളെ ചൗക്കിയിൽ എല്ലാ രാത്രികാലം എന്തെല്ലാം സംഭവം നടക്കുമെങ്കിലും ഒരു ഇരുട്ടുള്ള പ്രദേശമായിട്ട് മാറുന്നു. അതിനൊരു വെളിച്ചമായിട്ട് മാറണമെങ്കിൽ ചൗക്കി നല്ലൊരു പ്രദേശമായിട്ട് മാറണം. വാർഡും എൻ്റെ പ്രകാരം വാർഡ് തന്നെ ചൗക്കി എന്ന് പേരിലേ അറിയപ്പെടണമെന്നാണ് എല്ലാവരുടെ ആഗ്രഹവും. എല്ലാവരുടെയും പറയുന്നത് തന്നെ ചൗക്കി എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള ഒരു വിഷമകരമായ സന്ദേശമാണ് എല്ലാവർക്കും കിട്ടിയത്.